iPhone 12 സീരീസിൽ കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻ്റ് ആണ് ഇയർ സ്പീക്കർ പ്രോബ്ലം. iPhone 12 Pro ആണ്. ഇയർ സ്പീക്കർ വർക്കാവുന്നില്ല, കൂടാതെ അതിൻ്റെ ട്രൂ ടോൺ ഇല്ല, ഫേസ് ഐഡി ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വർക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ ഫേസ് ഐഡി ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. സെറ്റിങ്സിൽ സ്പീക്കർ വർക്കാവുന്നില്ല, അതായത് ഇയർ സ്പീക്കർ വർക്കാവുന്നില്ല, ട്രൂ ടോണും ഇല്ല. ഓക്കെ, ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ അത് സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സ്ട്രിപ്പ് അടക്കം മാറുക ചെയ്യുക ഇങ്ങനെ വരുന്ന കേസിൽ. അപ്പോൾ ഒറിജിനൽ സ്ട്രിപ്പ് ഇട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ട്രൂ ടോണും ഫേസ് ഐഡിയും സപ്പോർട്ട് ആവുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയതിന് ശേഷം ചെക്ക് ചെയ്യാണ്. ഇയർ സ്പീക്കർ ഓക്കെയാണ്. ഫേസ് ഐഡി നമ്മൾ ചെക്ക് ചെയ്യാണ്, അവിടെയും ഓക്കെ ആയിട്ടുണ്ട്. ട്രൂ ടോൺ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഫോൺ ഏത് മോഡലായിക്കോട്ടെ, എന്ത് കംപ്ലൈൻ്റ് ആയാലും കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക.